അതിവേദനയിൽ ആയിരുന്നപ്പം അവരെ വേദനകൾ കണ്ട് സ്ത്രീയെ സമാധാനം ദൈവം നൽകുകയും ചെയ്തു. അതിനെ ഓർക്കുന്നാഥ ഞങ്ങൾ നന്ദി. കർത്താവേ, ഇന്നത്തെ ഈ ദിവസം നടത്തപ്പെടുന്ന കടന്നു വന്ന എല്ലാ മക്കളെ കടാക്ഷിച്ച് അനുഗ്രഹിക്കണം എന്നതിന്മേ ഞങ്ങളോട് വിനയമായി യാചിക്കുന്നു. നാദശുശ്രൂഷ ആരംഭിക്കുന്നു. ഞങ്ങളെ എടുത്ത് അങ്ങേക്ക് വേണ്ടി ഉപയോഗിക്കണമേ. പെരിശാന്റെ കുടുംബത്തെയും ബെസ്മാവിന്റെ കുടുംബത്തെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കടന്നു വന്ന എല്ലാ കൂട്ടുകാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സമീപസ്ഥരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് ക്രിസ്തു ഞങ്ങൾക്ക് നൽകിയ വാക്കുകൾ, സമാധാനത്തിന്റെ കർത്താവേ, ആ ഉറപ്പ് അവർക്കും നൽകുമ്പോൾ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ പ്രാപിച്ച കർത്താവേ ശക്തീകരിക്കുവാൻ അവരിടയാക്കണമേ. നാം ആ യാത്രയിലായിരിക്കും അനേകരുണ്ടല്ലോ, ബോസ്റ്റണിൽ നിന്ന് വരുന്നത്, അറ്റ്ലാന്റയിൽ നിന്ന് വരുന്നത് ഒക്കെ ഉണ്ടാക്കുന്നു. ഇവിടെ സമയത്ത് വന്ന് ചേരുവാൻ, ശുശ്രൂഷ സംബന്ധിക്കുവാനും അവരെ സന്ദർശിക്കണമേ. മുമ്പോട്ടുള്ള സമയം പക്ഷാ ഞാൻ അനുഗ്രഹിച്ചാണ് ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ഒന്നാമത്തെ പാട്ട് പാടാം. ആശ്വാസ ഫലം എന്ന പുസ്തകത്തിൽ 41 നാശമില്ലാത്ത അവകാശം.
Oh,
അടുത്ത പാഠം നമുക്ക് വായിച്ചു. സഞ്ജീവ്, and say, "Return, children of men, for 1,000 years in your sight are like yesterday when it is past, and like a watch in the night. You carry them away like a flood, they are like a sleep. In the morning they are like grass which grows up. In the morning it flourishes and grows up, in the evening it is cut down and withers. For we have been consumed by your anger, and by your wrath we are terrified. You have set our iniquities before you, our secret sins in the light of your countenance. For all our days have passed away in your wrath. We finish our years like a sigh. The days of our lives are 70 years, and if by reason of strength they are 80 years, yet their boast is only labor and sorrow. For it is soon cut off, and we fly away. Who knows the power of your anger? For as the fear of you, so is your wrath. So teach us to number our days, that we may gain a heart of wisdom. Return, O Lord, how long, and have compassion on your servants. O satisfy us early with your mercy, that we may rejoice and be glad all our days. Make us glad according to the days in which you have afflicted us, the years in which we have seen evil. Let your work appear to your servants, and your glory to their children. And let the beauty of the Lord our God be upon us, and establish the work of our hands for us. Yes, establish the work of our hands." Yeah.
good to give thanks to the Lord, sing praises to your name, O Most High, to declare your steadfast love in the morning, and your faithfulness by night. To the music of the lute and the harp, to the melody of the lyre. For you, O Lord, have made me glad by your work, that the work of your hands I sing for joy. How great are your works, O Lord, your thoughts are very deep. The dullard cannot know, the stupid cannot understand this. Though the wicked sprout of the grass, and all the evildoers flourish, they are doomed to destruction forever. But you, O Lord, are on high forever. For your enemies, O Lord, for your enemies shall perish, all evildoers shall be scattered. But you have exalted my horn like that of wild ox. You have poured over me fresh oil. My eyes have seen the downfall of my enemies. My ears have heard the doom of my evil assailants. The righteous flourish like a palm tree and grow like a cedar in Lebanon. They are planted in the house of the Lord. They flourish in the courts of our God. In old age, they shall produce fruit. They are always green and full of sap, showing that the Lord is upright. He is my rock, and there is no unrighteousness in him. Here ends the lesson. Psalm number 11. Hallelujah, God, and party, party, do.
പൗലോസ് പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15 അധ്യായം 20 വാക്യം മുതൽ 28 വാക്യം വരെ. എന്നാൽ ക്രിസ്തുവിനോടൊരു ആധിപത്യമായി മറ്റവരുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിക്കുന്നു. മനുഷ്യൻ മൂലം മനമുണ്ടാകുക മറ്റൊരു പുനഃധാനവും മനുഷ്യൻ മൂലം ഉണ്ടായി. ആളാം എല്ലാവരും മരിക്കുന്ന പോലെ ക്രിസ്തു എല്ലാവരും ജീവിക്കപ്പെടും. ഓരോരുത്തരും താന്നാലും നിലയിൽ അത്ര ആധിപത്യം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനോടോ വലിയ വരുമെങ്കിൽ പിന്നെ അവസാനം അന്നെല്ലാ ഭാഷകൾക്കും അധികാരങ്ങൾക്കും ശക്തിക്ക് നീക്കം വരുത്തിയിട്ട് രാജ്യപിതാവായിരിക്കും. അവൻ സർവശത്രുക്കളെയും കീഴടക്കുമ്പോൾ വാഴേണ്ടതാവുന്നു. ഉൃതശത്രുവായിട്ട് മനം നീങ്ങിപ്പോകും. സർവത്തെയും അവനെ കീഴാക്കിയിരിക്കുന്നതെന്നുണ്ടല്ലോ. സർവവനെ കീഴ്പ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സർവത്തെയും കീഴാക്കിക്കുന്നവൻ ഒഴുകിയത്ര എന്ന് സ്പഷ്ടം. എന്നാൽ അവന് സർവം കേട്ടവന് ശേഷം ദൈവം സർവത്തിൽ സർവവും ആകേണ്ടതിന് പുത്രൻ താനും സർവവും തനിക്ക് കീഴാക്കി കൊടുക്കുന്നതിന് കീഴ്പ്പെട്ടിരിക്കും. ഇങ്ങനെ പാഠം അവസാനിക്കുന്നു. ആ കുടുംബയോ എന്റെ പ്രസിദ്ധിയേത് അനുശോചനം. ക്രമസമാധാനത്തിന് പോലീസ് ആ പടെ കൂട്ടം പിള്ളേരും രണ്ട് പോലീസുകാരൊക്കെ ഉള്ളത്. അപ്പോ
തിരുമേനി പറയും അപ്പൊ മത്തായച്ചനോട് പറഞ്ഞാൽ പോയി എന്തോന്ന് പ്രത്യേകിച്ച് കിട്ടുന്ന സമാധാനം. അപ്പൊ മത്തായച്ചനെന്ന് പറഞ്ഞ് ആരാഞ്ഞാലും അതൊരു ഒത്തിപ്പേരുണ്ട് ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട്. ഒരു ഒരു സൈന്യം പോയി ഇറങ്ങി പ്രവർത്തിക്കുമായിരുന്നു. അപ്പൊ അതിനൊന്നും തടസ്സമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അത്തരമൊരു കാര്യം അത് കണ്ടുപിടിച്ചാണ് ഞങ്ങളെ കുട്ടികളാക്കുന്നത്. അപ്പൊ ഞങ്ങള് യുവജന സഖ്യത്തിലും YMCA ഉണ്ട്, ഞങ്ങളുടെ സൺഡേ സ്കൂൾ ആരംഭിക്കൽ സൺഡേ സ്കൂൾ, ഞങ്ങള് കണ്ണിക്കാടപ്പുഴ ഇടവേയിൽ കുറെ സൺഡേ സ്കൂൾ ഉണ്ട്, അതിലൊന്ന് ആരംഭിക്കണം. അത് വളരെ രസകരമാണ്. ഞാൻ ഇന്ത്യയിൽ പല ഭാഗത്തും GSI സൺഡേ സ്കൂൾ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ബാങ്കിൽ ജോലി ആയാലും പല സ്ഥലത്തും പോയി. ഞങ്ങള് അവിടെ എല്ലാ സമുദായക്കാരും അപ്പന്മാരും മത്തന്മാരും തുടങ്ങിയത് മത്തമായ CSI ആണെങ്കിൽ എല്ലാവരും ഉണ്ട്, ഹിന്ദുക്കളുണ്ട്. ഞങ്ങളുടെ അവിടെ ജോലി ചെയ്യുന്ന ഈഴവരണം മന്ത്രം ഒരു വാണിയും ഉണ്ടായിരുന്നു, ചില ചിലവരുണ്ട്, അങ്ങനെ എട്ട് പിള്ളേരവരുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ ഒരു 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 കുടുംബം പോരാണ്. ക്രിസ്മസ് പാർട്ടിയൊക്കെ ചെല്ലുമ്പോഴാണ് കൊച്ചമ്മയുടെ ഒക്കെ ആ സ്നേഹം ഞങ്ങൾക്ക് മനസ്സിലാകും. ചെന്ന് കാപ്പി ഉണ്ടാവും വീട്ടില്, ഇല്ലെങ്കിൽ അനിച്ചാൻ്റെ വീട്ടിലാണ്. ഞങ്ങള് രണ്ടും ഇവര് താമസിക്കുന്ന ഓരോരുത്തരും വീട്ടിൽ ചെല്ലുന്ന കുറച്ചൊരു പടിഞ്ഞാറ് മാറി നെടുങ്ങാടപ്പള്ളിയുടെ പോകുന്ന വഴിക്ക് കുടുംബം ഇരിക്കുന്ന കിഴക്ക് വശത്താണ്. അപ്പൊ ഈ പോകുന്ന വഴിക്കെല്ലാം ഹിന്ദുക്കളും സ്നേഹിതരും കുടുംബക്കാരുമാണ്. അപ്പൊ എല്ലാവരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവരും ഒക്കെയാണ്. അപ്പൊ ഈ സൺഡേ സ്കൂളിൽ വലിയ കാര്യം, ഞങ്ങളുടെ സൺഡേ സ്കൂളിലായിരിക്കും ഒരുപക്ഷെ ഈ പള്ളിയിൽ ഏറ്റവും കൂടുതൽ കുടുംബം സപ്ലൈ ചെയ്യുക ആളുകൾ ഒരുപാട് പേര്. അതുപോലെ CSI ഏത് പള്ളി ചെന്നാലും ആരെങ്കിലും കിട്ടാം. അപ്പൊ ഈ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യം പറയാണ്ട്, അന്നത്തെ ഒരു സാമൂഹ്യ വ്യത്യാസം സമുദായത്തിൽ വന്നു, അന്നൊരു പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ ഉണ്ട്. മൂത്ത വേവിച്ചാനൊക്കെയാണ് എന്നെ കാണുന്നു, മനെ എങ്ങനെ പഠിത്തോ ഒക്കെ വെച്ചു. ഞങ്ങൾക്കത് ഇച്ചിര അപ്പച്ചൻ വലിയപ്പച്ചൻ ചെറുപ്പത്തിൽ മരിച്ചു, ഇച്ചിരി വിഷമത്തിലാണ് ആൾക്കാരി. അപ്പൊ എല്ലാം ചോദിച്ചു. അതുപോലെ തന്നെ എന്റെ വേറെ സണ്ണിയുണ്ട്, അങ്ങനെ കുറച്ചാള് ആസാമിൽ കൊണ്ടുപോയി. ഈ പുള്ളിക്കാരൻ ആസാമില് ജോലി ചെയ്യാനും കുടുംബത്തിലും കൊണ്ടുപോയത് കുറെ കാലം വിളിച്ചാലും ഉണ്ടായി. അപ്പൊ കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കാലത്ത് ഇന്നത്തെ കാലത്തിൽ എല്ലാം ഇൻവോൾവ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറയാൻ പറ്റത്തില്ല, എല്ലാ കാര്യങ്ങളും അറിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞ് ചെയ്യുന്ന കാലമാണ്. അപ്പൊ അനിയിച്ചാനാണെങ്കിൽ എല്ലാം അവിടെ നല്ലപ്പോഴിൽ അനിയിച്ചാൻ അറിയാതെ ഒരു ഇല്ലാത്ത ഒരു പ്രവൃത്തിയില്ല. അങ്ങനത്തെ നല്ല സ്നേഹമാണ്. മറ്റു കുടുംബങ്ങളിൽ വന്നവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അറിയാം എന്ത് കാര്യം എന്ന് പറഞ്ഞ ചെയ്തു തരും. കുഞ്ഞുച്ചാനാണെങ്കിൽ വീട്ടിലെ കാര്യമാണ് പറയുന്നത്, ചോദിച്ചാൽ ശേഷിക്കുന്ന വീട്ടിലെല്ലാം രാത്രി കത്തി കിടക്കുന്ന കുഞ്ഞുച്ചാനാണ് വീട്ടുകാരൻ. ഞാൻ കൊച്ചമ്മയുമായിട്ട് ഉള്ള കാര്യം പറഞ്ഞല്ലോ, പറഞ്ഞ എന്റെ ജോലി ചെയ്താണ് കൊച്ചമ്മയുടെ ഒരു ഉത്തരവാദിത്വം എന്നോട് സംസാരിക്കാൻ തുടങ്ങി. ഒരു വർഷത്തില് മെക്സി ഗ്രാജുവേഷൻ കഴിഞ്ഞ് MSW ആഗ്രഹമല്ലേ, ആഗ്രഹ എന്നെ വിളിച്ചു പറഞ്ഞു നീ കൊണ്ടുവരണം. എനിക്കത് ടെസ്റ്റ് ഒക്കെ എഴുതി ഇന്റർവ്യൂ ഒക്കെ കൊടുത്തു, കൂട്ടില് ഒരുപാട് പിള്ളേരെ പഠിക്കുന്നു, അവിടെ വിട്ടുപോയില്ല. അപ്പൊ ഞങ്ങളുടെ വേറെ ടെസ്റ്റ് ഉണ്ട് രാജന് കാവും, ഞാൻ അവനെ ഞാൻ പറഞ്ഞു ഞാൻ പറയാം അവനെ വിളിച്ചുകൊണ്ട് അവനെ വിളിച്ചു. ഞാനിത് മറന്നു പോയാലും ഈ ബസ്സിന് മുമ്പ് എന്നെ കണ്ടപ്പോ അമ്മേനെ ഓർത്ത് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങള് അങ്ങോട്ടിങ്ങോട്ടും ചെയ്യുന്ന ഒരു ഒരു കുടുംബത്തിന്റെ സഹകരണം പറയാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഞാൻ സൺഡേ സ്കൂൾ, അതുപോലെ സൺഡേ സ്കൂളിലെ ഞങ്ങളെ വലിയ ട്രോഫി കിട്ടിയും അനീഷാന്റെ മകൾ ചെറുപ്പത്തിൽ മേടിച്ചു ജോലി അവളുടെ ഓർമ്മക്കാരി. അവിടുത്തെ എല്ലാ കാര്യവും അവരുടെ സ്കൂളിലെ പ്രൈമറി സ്കൂളിലെ മുതൽ ഹൈസ്കൂളിൽ വരെ ഞങ്ങളുടെ കുടുംബത്തിലെ അധ്യാപകർ ഒരുപാട് പേര് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളുടെ വിദ്യാഭ്യാസമായാലും ജോലിയായാലും മറ്റുള്ള കാര്യങ്ങൾ അങ്ങോട്ടും സഹായിക്കുകയും അറിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്യും. ഒരു വലിയ വിജയമാണെങ്കിൽ വലിയ ഔട്ട്ഫോക്കാണ്, എല്ലാവരും കത്തിക്ക് കിടാൻ പോടാന്ന് വിളിക്കത്തുള്ളൂ. വലിയ അധികാരങ്ങൾ കൊച്ചമ്മയാണെങ്കിൽ എന്നെ നേരെ വീഴുന്നു ശാന്തമായിട്ട് പറയും. ആര് എന്നാലും കഴിക്കാനും കുടിക്കാനും കുട്ടികൾക്കും ആ കാലഘട്ടത്തില് നമ്മുടെ അമ്മമാരെ പറ്റി പറയുന്ന ഒരു സാധാരണ രീതിയുണ്ട്. എന്റെ നാലാമത് മോൻ ഉണ്ടായിരുന്നില്ല, ഞാൻ പുള്ളിക്കാരന്റെ മോഹം കണ്ടു. ഇത് പറയുന്ന അടുക്കളയ്ക്ക് പുറത്ത് അധികം മുൻപിലോട്ട് വരാത്ത ഒരു കാലഘട്ടത്തിൽ തന്നെ കൊച്ചമ്മ സ്റ്റേറ്റ് വിട്ട് പുറത്ത് പോയിട്ട് വന്നു. അപ്പൊ ഈ കേക്ക് ഉണ്ടാക്കുന്നത് മറ്റു സ്ത്രീകളൊന്നും അറിയില്ല, അപ്പൊ വിടുവാനും കഞ്ഞി ഉണ്ടാക്കാനും അല്ലാതെ അറിയില്ല. കൊച്ചമ്മയ്ക്കാണ് എനിക്ക് അന്ന് മുതലേ അറിയും. ഞാൻ ഈ ഇവിടെ അമേരിക്ക വന്നപ്പോൾ കൊച്ചമ്മയുടെ കേക്ക് മമ്മ ഇവരെല്ലാം മമ്മ പള്ളിക്കാരുണ്ട്, മമ്മയുടെ കേക്ക് പ്രശസ്തമായിരുന്നു. അന്നേരത്തേക്ക് പള്ളിയിലെ ആളായി കഴിഞ്ഞിരുന്നു കൊച്ചമ്മ. പിള്ളേർക്കെല്ലാം ചെറുപ്പക്കാർക്കെല്ലാം ഇഷ്ടമാണ് പിക്കിനിക്കിനൊക്കെ കുട്ടിയെ ഫുഡ് കൊടുത്തു. എനിക്കാണേലും അത് കഴിക്കുന്ന ഒരു സന്തോഷവും ഒരു സ്നേഹത്തിന്റെ ഭാവമായി. അവിടെയാണെങ്കിലും ഇവിടെ ആണെങ്കിലും നിശബ്ദമായിട്ട് ഞങ്ങളുടെ പുറകിലൊക്കെ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. എന്നാൽ അധികം സംസാരിക്കുകയും ഉള്ളൂ, എല്ലാവരെയും അറിയുകയും ചെയ്യാം, കുഞ്ഞുങ്ങളെ മുതൽ വലിയവരെ എല്ലാം അറിയുകയും ചെയ്യാം. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇവിടെ കുടുംബയോട് തുടങ്ങുമ്പോൾ. ഈ ഇടവകയിലെ ആദ്യ കാലത്തൊരു വികാരിക്കായിരുന്ന ജോർജ് ബോസ് അച്ഛനെ ഞങ്ങൾ ഓർമ്മയുണ്ട്, ചവണിക്കാൻ വേണ്ടി ഞങ്ങളുടെ കുടുംബം തന്നെയാണ്.
നമ്മൾ പറയുന്നത് മനസ്സിലാക്കാൻ അവർ പറ്റുന്നില്ല, മുട്ടത് അവർ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു.
മറ്റ് രംഗങ്ങളിൽ പരസ്പരം മനസ്സിലാവുക, പരസ്പരം ഇൻവോൾവ് ആയ എല്ലാ മനുഷ്യൻ്റെതായ എല്ലാ കാര്യങ്ങളും ഒരാൾ ഒരാൾ നന്ദി വരുന്നുണ്ടായാലും വിഷമമുണ്ടോ ദാഹിച്ചാണോ വരുന്നുണ്ടോ അവർക്ക് തിരിച്ചറിയാൻ അതൊക്കെ അവർക്കൊക്കെ അറിയാൻ പറ്റും. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സംസാരിക്കത്തില്ല. അപ്പോൾ ദൂരം തരികയാണ് നമ്മൾ ദാഹിച്ചാണോ വിഷമമാണെങ്കിലൊക്കെ വിളിച്ച് തരുവാൻ അത്ര ഒരു ഒരു കാഴ്ചപ്പാടും മനസ്സിലാക്കൽ എല്ലാവരും കുറഞ്ഞോട്ടിരിക്കും. പക്ഷേ എനിക്ക് അത് വലിയ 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 ആശങ്കകൾ ഇതൊക്കെ എങ്ങനെ വരുന്നു വലിയ കുറേ കാലമായിട്ട് പരീക്ഷണങ്ങൾ തന്നെയാണ്. രണ്ടു ദിവസമായിട്ട് എനിക്ക് ബഹുമാനം നിൽക്കാൻ. അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റ് എല്ലാ ദിവസവും രാവിലെ 10 മണിയാകുമ്പോൾ ചോദിക്കും എങ്ങനെയാണ് ഏതാ ഏതെടുത്താൽ വേണ്ട ചെയ്യും വ്യക്തി വന്നോ വരുമോ ഓരോ പറഞ്ഞ കാര്യം ചോദിക്കും. ഒന്നും വേണ്ട ഒന്നും വേണ്ട ചോദിച്ച ഒരു കാര്യം ചെയ്യാൻ തുടങ്ങി എല്ലാം തന്നെ. അപ്പോൾ ഏതായാലും ലാസ്റ്റ് മൊമെൻറ്റിൽ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. അന്നേരം തീരുമാനം എടുക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞു ഇത്ര മണിക്കൂർ വീട്ടിൽ തരാമെന്ന് അത്ര ഒത്തില്ല. അപ്പോൾ കൊച്ചുമാരുടെ പെട്ടെന്ന് വരുന്ന വേണ്ടി തന്നാൽ മതി അത് നടന്നില്ല. മനുഷ്യൻ്റെ കഴിവുകളുടെ അത്രയൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ പോലും അത് വളരെ ഡിയമായിട്ട് നന്നായി നേരിട്ടു എനിക്ക് പേടിയുണ്ടായിരുന്നു. സത്യത്തിൽ നന്നായി പേടിയുണ്ട് ഇതിൽ പറ്റുമോ ഞാൻ പിള്ളേരൊക്കെ പറയുകയും ചെയ്തായിരുന്നു. അതുപോലെ തന്നെ ശിവരുടെ വീട്ടുകാരെല്ലാവരും ഉണ്ട് അവരെല്ലാം നല്ല കാര്യമായിട്ട് ലൈലും കൂടെ ഒരു തരത്തിൽ കുടുംബത്തിൻ്റെ 33 ആവുന്നതിന് എല്ലാവരോടും ഒരു നന്ദിയും ഒക്കെ പറയേണ്ട കടന്നുണ്ട് വേറെ അഭിപ്രായങ്ങൾ പറയാനായി. അപ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിലും യൂറോപ്യൻ്റെ കൂട്ടുകാർ ഒരുപാട് പേര് അത് ഒരാളെ ദൂരം നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പിള്ളേരുടെ ബഹുമാനം പിള്ളേരുടെ ഈ കാലത്ത് നമ്മുടെ പഴയ കാലമുറക്കാരെ പോലെ പഠിച്ചു ചെയ്യുന്ന കാര്യമുണ്ട് എൻ്റെ അനിയമാരൊക്കെ ചെയ്യുന്നു. സംഘത്തിനാണെങ്കിൽ ഏത് സമയത്തും കൂടെയാണ് കുടുംബത്തെക്കാട്ടിൽ സ്നേഹമായിട്ടാണ് ഞങ്ങളൊക്കെ വളരെ ഭാഗത്തും പോലെ ഒന്നിച്ച് പഠിക്കുന്നത്. അപ്പോൾ അവരെല്ലാം ആ ഒരു രീതിയിലാണ് ജീവിച്ചത്. അപ്പോൾ ഇതിനെല്ലാം പോയി കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ ഇപ്പം അവർ വലിയ ബുദ്ധിമുട്ട് പോയ വരുന്നു. അപ്പോൾ ഞങ്ങൾക്കാർ കുഞ്ഞുങ്ങളായിട്ടില്ല ഇവയൊക്കെ സമാധാനം. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ്. ഇപ്പം ഞാനാണെങ്കിൽ റിപ്പോർട്ട് 32 തന്നെയായ ഒരാൾ കുഞ്ഞുങ്ങളെ തന്നെ പുറത്തി കല്യാണം കഴിച്ച CSI അറിയപ്പെടുന്ന കുടുംബത്തിൽ തന്നെയാണ്. ഇവിടെ കോട്ടയത്ത് അറിയപ്പെടുന്ന കുടുംബം തന്നെ അപ്പോൾ നേരത്തെ അറിയാം. ഞാനൊരു ബാങ്കിലായിരുന്നുണ്ട്. ഇപ്പം അവരുടെ 2 കുട്ടികളും ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം നേരത്തെ അറിയാം. ജോൺസിനെ ലാലിൻ്റെ ചേർന്നാണെങ്കിലും ബാങ്കിലുണ്ടായിരുന്നു അതൊക്കെ എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയപ്പെടുന്നവരൊക്കെ പച്ചമാ പച്ചവരുടെ ഉത്തര ചില ഉത്തരവാദിത്വം നന്നായിട്ട് നടത്തി. അപ്പോൾ ഞാനൊരു റിപ്പോർട്ടായിരിക്കുകയാണെങ്കിൽ അങ്ങനെ നടത്തിയിരുന്നു ലൈവമായിട്ട് പറയാനായിട്ട് നമുക്ക് സാധിക്കും. പരിപാടി കൂടാ പറയാം. അതുപോലെ തന്നെ ചുമതലകൾ നിർവഹിക്കുന്നതിലൊക്കെ ഒരു ഒരു പരിപാടി കൂടാ നടത്തുന്നതെല്ലാം ഈ ഒരു മോട്ടറിന്ന് എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രവൃത്തി വാചകമായിട്ട് പറയണമെന്നില്ല. ഇത് ചെയ്യണമെന്ന് പറയാനുള്ള മൂല്യമാണ് കൊടുക്കണമെന്ന് നമ്മളെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കൊടുക്കാൻ. അപ്പം അവരെ നമുക്ക് മനസ്സിലാവും അവരുടെ തലമുറ നമ്മളൊരു കണക്ഷനാണ്. ഇപ്പോഴത്തെ കുട്ടികളുമായിട്ട് നമുക്കറിയില്ല എന്താ മനസ്സിലാവും എന്താ തെറ്റാണോ അവരുടെ. അപ്പൊ ഇങ്ങനെയൊരു സന്ദർഭത്തിൽ ഇതൊക്കെ പ്രശ്നം സത്യത്തിൽ ഞാൻ ഈയിടെയായിട്ട് ഇത് ശരിക്കും സബ്സ്റ്റിറ്റ്യൂട്ട് ജോലിയാണ് ഏൽപ്പിക്കുന്നത്. അവരൊക്കെ വരാത്തവരെ തന്നെ ഏൽപ്പിക്കുന്നത് അങ്ങനെ ആളുകൾക്ക് പുറത്ത് ഈ ജോലിയുള്ള ദിവസമായതുകൊണ്ടായിരുന്നു പറഞ്ഞു പോയത്. അപ്പോൾ പലരും ചുമതലകളെങ്കിലും പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് സത്യത്തിൽ ആ 755 ബ്ലസ്സഡ് അസ്റ്റുണ്ട് പഴയ വരക്കാനും കഴിയും പഴയ പോകാൻ ഞാൻ ഈയിടെയെല്ലാം വരുമ്പോൾ അങ്ങനെ പാട്ട് പാടിയിട്ട് പോകുന്നതാണ്. ും
ഇന്ത്യ മഹാരാജ്യത്തിന് മുമ്പും ആളുകൾ കഴിക്കാറുണ്ട്. ഉള്ള കാലത്ത് ഒരു സംഭവം, നമ്മുടെ ലാസറിന്റെ കടമ ഒരു സഹോദരി ബുദ്ധന്റെ സന്ദേശം നടത്തുന്ന സഹോദരി പ്രിയമത തന്നെ, പ്രിയമത ഒരിക്കല് അവരുടെ സഹോദരൻ മരിച്ചു. ലാസറിന്റെ സെയിം സ്റ്റോറി. അപ്പം ബുദ്ധൻ വന്നു, ബുദ്ധൻ വന്നപ്പോൾ ആണോ മരിച്ചു പോയി, ഭഗവാൻ എന്താ നേരത്തെ വരാനും അതിനെ കഴിയത്തില്ല ഉയർപ്പിച്ചിരണമെന്നുള്ള രീതിയിൽ നമ്മുടെ ആവശ്യം. അപ്പോ ഈ ബുദ്ധന്റെ ഒരു കാര്യം പറഞ്ഞു, നീ പോയി ഒരു വീട്ടിൽ കുറെ കഴിവ് പഠിച്ചിട്ടുണ്ടോ ഒരു കണ്ടീഷൻ, അവിടെ ആ വീട്ടിൽ ആരും മരിച്ചവരായിരിക്കും, അമ്മയോ സ്നേഹിക്കുന്നോ അല്ല ബന്ധുക്കളാരും മരിച്ച അല്ലാത്ത ഒരു വീട്ടിൽ നിന്ന് കുറെ കഴിവ് പഠിച്ചിട്ടുണ്ടോ. അപ്പോ ഒരു 4 മണിക്ക് വീട്ടിൽ വരാണ്, രാവിലെ സമയമാണ്, അപ്പോ ഈസി ആണെന്നുണ്ടാകുന്നു. ഉച്ച വരെ നടന്നിട്ട് കിട്ടിയില്ല, അന്നത്തെ കാലം മനസ്സിലായിരുന്നു ഇമ്പോസിബിൾ കാര്യം. അവിടെ നടക്കുന്നതായാലും എല്ലാ വീടുകളായാലും ഇങ്ങനെ ഉണ്ട്. ഒരു സാധാരണ മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ അത്ര ധാരാളം മതിയാണ്. അപ്പൊ അത് ജീവിതത്തിന്റെ ഒരു ഇതാണ്. ജനിക്കുന്ന മനുഷ്യർക്ക് ആരെ ഉറപ്പുള്ള ഒറ്റ കാര്യമില്ല, ഇതൊന്നും പറഞ്ഞാൽ അശ്വസിക്കുന്ന ആവശ്യം നിൽക്കുന്നത് അത് ഒരു എല്ലാ ഇതൊക്കെ നേരിട്ട് കഴിഞ്ഞു. എനിക്കത് ആദ്യം എനിക്ക് തോന്നിയതാണ് ഒരു പറയണം, ഞാൻ ഉച്ചാരായിട്ട് ഈ മനസ്സിലിരിക്കുന്ന ഒരു കാര്യം. അപ്പോ ഇനിയിപ്പോ ഈയിടെയാണെങ്കിൽ ഈ ഡോക്ടർ ബെഞ്ചമിൻ വൈഫായി മെഡിസിൻ മേടിച്ചു, അല്ല അതിൽ ചിലക്ക് സെന്ററോ എന്നാ ഓക്കെ നിർത്താം. ഞാൻ 255-ാമത്തെ ഗീതം നമ്മുടെ ഇൻവെൻഷൻസ് ഓഫ് ഫെയ്ത്ത് ബ്ലെസ്ഡ് ഓഫ് ഫ്രണ്ട്സ് ആണ് എല്ലാം നിർത്താം. ഞാൻ 235 Blessed assurance, Jesus is mine. Oh, wonderful tale of glory divine. Hail of salvation, blessings of God. Born of His Spirit, washing His blood. This is my soul. Thank you.
ഒരുപാട് പുസ്തകം 22:1-15 വരെയുള്ള വാക്യങ്ങൾ. വീഥിയുടെ നടുവിൽ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി കളിഞ്ഞുപോലെ ശുദ്ധമായ ജീവജലനദിയും അവനെന്നെ കാണിച്ചു. നദിക്ക് ഇക്കരയും അക്കരയും ജീവവൃക്ഷമുണ്ട്. അത് പത്തത്ത് വിധം ഫലം കാഴ്ച മാസം തോറും അതത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിന്റെ ഇല വ്യാധികളുടെ രോഗശാന്തിക്ക് ഉതകുന്നു. യാതൊരു ശാപവും ഇനി ഉണ്ടാക്കിയില്ല. ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനം അതിൽ ഇരിക്കും. അവന്റെ ദാസന്മാർ അവനെ ആരാധിക്കും. അവർ അവന്റെ മുഖം കാണും. അവന്റെ നാമം അവരുടെ നെറ്റിയിലിരിക്കും. ഇനി രാത്രി ഉണ്ടാകില്ല. ദൈവമായ കർത്താവെ അവരുടെ മേൽ പ്രകാശിക്കുന്നത് കൊണ്ട് വിളക്കിന്റെ വെളിച്ചമോ സൂര്യന്റെ വെളിച്ചമോ അവർക്ക് ആവശ്യമില്ല. അവർ എന്നേക്കും രാജാക്കന്മാരായിരിക്കും. പിന്നെ അവൻ എന്നോട് ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. പ്രവാചകന്മാരുടെ ആത്മാക്കളുടെ ദൈവമായ കർത്താവെ വേഗത്തിൽ സംഭവിക്കേണ്ടതിന് തന്റെ ദാസന്മാർക്ക് കാണിച്ചു കൊടുക്കാൻ തന്റെ ദൂതനെ അയച്ചു. ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു. ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. ഇത് കേൾക്കുകയും കാണുകയും ചെയ്തത് യോഹന്നാൻ എന്ന ഞാച്ചനെ. കേൾക്കുകയും കാണുകയും ചെയ്ത ശേഷം അത് എനിക്ക് കാണിച്ചു തന്ന ദൂതന്റെ കാൽക്ക് ഞാൻ വീണ്ടും നമസ്കരിച്ചു. എന്നാൽ അവൻ എന്നോട് അതരുത്, ഞാൻ നിന്റെയും നിന്റെ സഹോദരന്മാരെ പ്രവാചകന്മാരുടെയും ഈ പുസ്തകത്തിലെ വചനം പ്രമാണിക്കുന്നവരുടെയും സഹപ്രത്യനത്രേ, ദൈവത്തെ നമസ്കരിക്കാൻ എന്ന് പറഞ്ഞു. അവൻ പിന്നെയും എന്നോട് പറഞ്ഞത്, സമയം അടുത്തിരിക്കാൻ ഈ പുസ്തകത്തിലെ പ്രവചനം മുദ്രയിടരുത്. അനീതി ചെയ്യണവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാകട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു. ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കാൻ പ്രതിഫലം എന്റെ പക്കലുണ്ട്. ഞാൻ ആൽഫയും ഒമേഗയും ഒന്നാമനും ഒടുക്കത്തവനും ആദിയും അന്തവുമാകുന്നു. ജീവന്റെ വൃക്ഷത്തിൽ തങ്ങളുടെ അധികാരം ഉണ്ടാകേണ്ടതിന്, ഗോപുരങ്ങൾക്കുള്ളിൽ കൂടി നഗരത്തിൽ കടക്കേണ്ടതിന് തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ. നായ്ക്കളും ക്ഷുദ്രക്കാരും ദുർനടപ്പുകാരും കൊലപാതകന്മാരും ബിംബാരാധികളും പോഷകൽ പ്രിയപ്പെടുകയും അതിനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏവരും പുറത്തു തന്നെ. പാഠഭാഗം അവസാനിച്ചു. പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് നമ്മുടെ തലകളെ കണക്കാം. സ്നേഹവാനായ ദേവനെ, സ്വർഗസ്വന്ത പിതാവേ, ഈ സന്ധ്യ ഈ വലിയ വേളയ്ക്കായിട്ട് നിങ്ങളെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രത്യേക സാഹചര്യത്തിൽ കർത്താവെ, പ്രിയപ്പെട്ട മമ്മയുടെ വേർപാടിനോടനുബന്ധിച്ച് കർത്താവെ, കുടുംബത്തിലായിരിക്കുന്നവർക്ക് കൂടി വന്നിരിക്കുന്നവർക്ക് പ്രത്യാശയുടെ പാട്ടുകൾ പാടുവാനും ദൈവവചനം വായിച്ച് കേൾക്കുവാനും നല്ല നല്ല സാക്ഷ്യങ്ങൾ കേൾക്കാനും ഒക്കെ കർത്താവെ ജീവിതത്തിൽ ഒരുക്കി തന്നെ വിലയേറിയ അവസരത്തിനായിട്ട് ഞാൻ അങ്ങനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ദൈവമായ കർത്താവെ, ഒരിക്കൽ മനുഷ്യൻ ജനിച്ചാൽ മരിക്കും എന്ന ദൈവമേ കർത്താവെ, ഓരോ മരണത്തിലൂടെയും ഞങ്ങളെ അറിയിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ആയുസ് കുറഞ്ഞു പോവുകയും ഞങ്ങൾ ഓരോരുത്തരും കർത്താവെ ആ വലിയ പ്രത്യാശയിലേക്ക് കടക്കുന്നവരാകുകയും ചെയ്യും ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ. അതിനായിട്ട് ഞങ്ങൾ അങ്ങനെ സ്തുതിക്കുന്നു. അതിപ്രകാരം തന്നിരിക്കുന്ന എല്ലാ വചനങ്ങൾക്കായിട്ടും ഞങ്ങൾ അങ്ങനെ സ്തുതിക്കുന്നു. നമ്മൾക്ക് സ്തുതി മരിച്ച ബ്രദരന്മാർ ഭാഗ്യവാന്മാർ എന്ന വചന കർത്താവെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിപ്രകാരം പ്രിയ മമ്മയും കർത്താവെ, ക്രിസ്തുവിൽ മരിച്ചവരെ ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, ഈ ലോകത്തിലെ കഷ്ടതകളിൽ നിന്നൊക്കെയും വിടുവിച്ച് കർത്താവിന്റെ ഹിതപ്രകാരമായിരുന്ന സമയത്ത് കർത്താവെ തന്റെ മകളെ കർത്താവെ അവിടെ വിളിച്ച് വേർതിരിച്ച് അങ്ങയുടെ മഹാകൃപയ്ക്കായിട്ട് ഞങ്ങൾ അങ്ങനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. മമ്മയുടെ ജീവിതത്തെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യാണ് കർത്താവെ. ചെറുപ്രായം മുതൽ കർത്താവെ കടന്നുപോയ പ്രയാസങ്ങളിൽ ഭാരങ്ങളിലൊക്കെയും കർത്താവെ തളർന്നു പോകാതെ പതറിപ്പോകാതെ കർത്താവെ ദൈവകൃപയിൽ ആശ്രമിച്ചുകൊണ്ട് ജീവിക്കുവാൻ, ദൈവമേ മക്കളെ വളർത്തുവാൻ കർത്താവെ, ദൈവമേ ഭവനത്തിന് വെളിച്ചമായി കർത്താവെ സഭയ്ക്കും സമൂഹത്തിന് പ്രകാശമായി ശോഭിപ്പാൻ എന്റെ മകളെ എടുത്ത് ഉപയോഗിച്ച കൃപകൾക്കായിട്ട് ഞങ്ങൾ ഓർക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്ന കർത്താവെ, ദൈവമേ മമ്മയിലൂടെ ഞങ്ങളെ കാണിച്ചു തന്നെയെല്ലാം നല്ല പ്രവൃത്തികൾക്കായിട്ട് ഞങ്ങൾ അങ്ങനെ സ്തുതിക്കുന്ന കർത്താവെ, ദൈവമേ കർത്താവെ ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ ആ നല്ല മാതൃക പിന്തുടരുവാൻ ഞങ്ങൾ ഓരോരുത്തരും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമായ കർത്താവെ, ദൈവമേ സന്ധ്യാസമയത്ത് ഇതിലേക്ക്
കർത്താവ് സഹായിച്ചല്ലോ ദൈവമേ, നന്ദിയോടെ സ്തോത്രം കർത്താവി. ദൈവമേ വിനിയാട്ട് ദൈവം വെച്ചിട്ടാട്ട് ദൈവമേ ദൈവമേ രക്ഷാനായിട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവിയെ ദുരിതയിൽ കടന്നു വന്നു ദൈവമേ കർത്താവിയെ നിങ്ങളുടെ അസ്വസ്ഥയിലൊക്കെയോടൊന്ന് ബലപ്പെടുത്തണം, സഹായിക്കണം, കൃപയെ നിർത്തിക്കൊള്ളണമേ, പരിശുദ്ധാത്മാവിയോടൊന്ന് ശക്തിയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവി. എനിക്കായിട്ട് ശീലയ്ക്കായിട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവി, അവരെയും അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. എൻ്റെ കൃപ നിലക്കുണ്ടെങ്കിൽ എൻ്റെ ശക്തി വിലക്കിൻ്റെ തിരികെ വരുന്നു പറഞ്ഞ കർത്താവി, അവിടുത്തെ കൃപയാളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ ഇരുവരെയും അവിടുത്തെ കരങ്ങളിൽ ലഭിക്കാൻ ഈ സമയത്ത് കർത്താവി, ലോകം കൊടുക്കാത്ത സമാധാനത്താല് സന്തോഷത്താലവരെയും നിറച്ചുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി. കടന്നു വന്ന ജനങ്ങളൊക്കെയും കർത്താവിയെ ദൈവമേ കൂടുതൽ ദൈവമേ പ്രത്യാശയിൽ വളരുമാർക്ക് പോണം കർത്താവി, ഓരോരുത്തരെ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവി. ഇനിയും ദൂരത്ത് നിന്ന് ചാരത്ത് നോക്കി കടന്നു തരേണ്ടവരെ തക്ക സമയത്ത് കൂട്ടി വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവി. അങ്ങടകരനിലേക്ക് അവരുടെ യാത്രയെല്ലാം ഞങ്ങൾ ഏൽപ്പിക്കുകയാണ് കർത്താവി. വിശേഷ കർത്താവി, സന്ധ്യാസമയത്ത് നടക്കുന്ന എല്ലാ ശുശ്രൂഷകളും ദിവസാനത്തെയും കൂടി വരുന്നതിനായിട്ട് ഞങ്ങൾ അങ്ങനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവി. ദൈവമേ നാളത്തെ ശുശ്രൂഷ എല്ലാ അങ്ങടകരനിലേക്ക് ഞങ്ങളുടെ വഴികളെല്ലാം ഫലമേൽപ്പിക്കുന്നു കർത്താവിൻ്റെ. ദൈവമേ ഹിത പ്രകാരമെല്ലാം നടക്കുവാനും പണ്ടെ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവി. തുടർന്ന് ഞങ്ങൾക്ക് എവിടെയായിരിക്കുമ്പോൾ കർത്താവിയെ നല്ല പ്രത്യാശയുടെ പാട്ടുകൾ പാടുവാൻ, അതിലൂടെ ദൈവമേ ഞങ്ങൾക്ക് പ്രത്യാശയുണ്ടാകുവാൻ, കർത്താവിനെ ദൈവമേ മനുഷ്യരെ കുറിച്ച് ദുഃഖിക്കാതെ പ്രത്യാശയുള്ളവരായി ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കടന്നു ഞങ്ങളെ എല്ലാ ഘടകങ്ങളിലേക്ക് എത്തിക്കുന്നു. അച്ഛനായിട്ട് സ്തോത്രം, നേതൃത്വം വഹിക്കാൻ കൊടുത്ത കൃപയ്ക്കായിട്ട് സ്തോത്രം കർത്താവി. കുടുംബത്തെ ഒരിക്കൽ കൂടി ഘടകത്തിൽ കുടുംബങ്ങളെ എല്ലാം ഏൽപ്പിക്കുന്ന കർത്താവി. അവിടുത്തെ വലക്കാല ശക്തിയാലും സമാധാനക്കാരും സന്തോഷക്കാരും എല്ലാം നിറച്ചുകൊള്ളണമേ. സമാധാനത്തോടെ Yeah.
പുതിയ നിയമത്തിന് നമുക്ക് ഒന്ന് കൊരിന്ത്യൻ പതിനഞ്ചാമത്തെയാണ്. പുസ്തകനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ 35 മുതൽ 41 വരെയുള്ള നിയമങ്ങൾ ശ്രദ്ധിക്കും. പക്ഷേ ഒരുവൻ മരിച്ചവർ എങ്ങനെ ഉയർത്തുന്നു എന്നും ഏത് വിധം ശരീരത്തോടെ വരുന്നു എന്നും ചോദിക്കും. മൂഢ, നീ വിതയ്ക്കുന്നത് ചത്തില്ലായെങ്കിൽ ജീവിക്കുന്നില്ല. നീ വിതയ്ക്കുന്നതോ ഉണ്ടാകാനുള്ള ശരീരമല്ല പോതമ്പിൻ്റെയോ മറ്റു വലതിൻ്റെയോ വെറും മണിയത്ര വിതയ്ക്കുന്നത്. ദൈവമോ തൻ്റെ ഇഷ്ടം പോലെ അതിനൊരു ശരീരവും ഓരോന്നിന് അതിൻ്റെ ശരീരവും കൊടുക്കുന്നു. സകല മാംസവും ഒരുപോലെയുള്ള മാംസമല്ല. മനുഷ്യരുടെ മാംസം വേറെ, കന്നുകാലികളുടെ മാംസം വേറെ, പക്ഷികളുടെ മാംസം വേറെ, മത്സ്യങ്ങളുടെ മാംസവും വേറെ. സ്വർഗീയ ശരീരങ്ങളും ഭൗമ ശരീരങ്ങളുമുണ്ട്. സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് വേറെ, ഭൗമ ശരീരങ്ങളുടെ തേജസ് വേറെ. സൂര്യൻ്റെ തേജസ് വേറെ, ചന്ദ്രൻ്റെ തേജസ് വേറെ, നക്ഷത്രങ്ങളുടെ തേജസ് വേറെ. നക്ഷത്രവും നക്ഷത്രവും തമ്മിൽ തേജസ് കൊണ്ട് ഭേദമുണ്ടല്ലോ. മരിച്ചവരുടെ പുനരുദ്ധാരവും അവണ്ണം തന്നെ. ദൈവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നു, അദൈവത്വത്തിൽ ഉയർത്തുന്നു. അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, തേജസ്സിൽ ഉയർത്തുന്നു. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയർത്തുന്നു. പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീയ ശരീരം ഉയർത്തുന്നു. പ്രാകൃത ശരീരം ഉണ്ടെങ്കിൽ ആത്മീയ ശരീരവും ഉണ്ട്. ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. കുടുംബത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. എന്നാൽ ആത്മീയമല്ല പ്രാകൃതമത്രേ ഒന്നാമത്തേത്. ആത്മീയം പിന്നത്തേറിൽ വരുന്നു. ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണോട് ഉള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരും ആകുന്നു. നാം മണ്ണുകൊണ്ടുള്ളവരെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയന്റെ പ്രതിമയും ധരിക്കും. take you myself, so that where I am,
there you may also be. So take comfort in knowing that she has left this world of troubles and sorrows to be at peace with God in heaven. And we'd like to just sing to a few stanzas from the hymn. Are you me, Lord God? Hymns of Faith, 352.
ആശ്വാസ ഡോക്ടർ സി എസ് ഐ സി പ്രോഗ്രാമായിരിക്കും മിസ്റ്റർ ജോർജ് ഹാൻഡൻ. Romans chapter 14 verses 7 and 8 says, we do not live to ourselves and we do not die to ourselves. If we live, we live to the Lord. And if we die, we die to the Lord. So then, whether we live or whether we die, we are the Lord's. Respect to Rachan, believing family members and friends. I represent the Wagner family. Some of you may already know, Benny's grandmother is from my family. More than that connection, we are part of one big family, the CSI Seaford. I came to know Amama and Benny only after they came to the US. Amama was a person of limited words, a unique quality. That showed her toughness as well as humility. She raised her children in such a way that they became very helpful to the community and everybody around her. And Benny, Sheila, and Ruben took care of Amama in a very special way, setting an example for all of us to follow. All this care that Amama received was just a reflection of who she was. Personally, we have experienced her kindness and care for my family. We are ever thankful to her for that love and care. Many members from the Wagner family are either here now or arriving tomorrow for the homegoing service. For all those who are here, and for those who are arriving tomorrow, and for those who couldn't make it, I wish to offer our family's heartfelt condolences to Benny, Sheila, and Ruben, and Betsy, Lal, and Jimmy, and to all the relatives. We pray that the Almighty give you strength to bear this great loss. At the same time, we assure you of our continued prayers and support. May God bless us all. Thank you. Reading taken from Romans chapter 8 by Andrew Chandler, and the session of the video part in the parliament. The reading is taken from Romans chapter 8, verses 26 to 39. Romans chapter 8, verse 26 to 39. Likewise, the Spirit helps us in our weakness, for we do not know how to pray as we ought, but that very Spirit intercedes for times too deep for good works. And God, who searches the heart, knows what is the mind of the Spirit, because the Spirit intercedes for the saints according to the will of God. We know that all things work together for good for those who love God, who are called according to his purpose. For those whom he foreknew, he also predestined to be conformed to the image of his Son, in order that he might be the firstborn within a large family. And those whom he predestined, he also called. And those whom he called, he also justified. And those whom he justified, he also glorified. What then are we to say about these things? If God is for us, who is against us? He who did not withhold his own Son, but gave him up for all of us, will he not with him also give us everything else?
Who will bring any charge against God's elect? It is God who justifies. Who is to condemn? It is Jesus, Christ Jesus, who died, yes, who was raised, who is at the right hand of God, who indeed intercedes for us. Who will separate us from the love of Christ? Will hardship or distress or persecution or famine or nakedness or peril or sword? As it is written, for your sake we are being killed all day long. We are accounted as sheep to be slaughtered. No, in all these things we are more than conquerors through him who loved us. For I am convinced that neither death, nor life, nor angels, nor rulers, nor things present, nor things to come, nor powers, nor height, nor depth, nor anything else in all creation will be able to separate us from the love of God in Christ Jesus our Lord. Here ends the reading. Let's sing a Malayalam song. Hymn number 198, Onnum Bhayapadanda. Onnum Bhayapadanda. Oh,
പുതിയ യുഗത്തിൽ നിന്ന് കണ്ടുപോയി സ്ഥലം ധ്യാനം വായിച്ച് മിസ്സസ് അന്നമുഖോഷി മുൻകൂട്ടി കീർത്തനം 384 മലയാളം ഞാൻ കീർത്തനം 384 Yeah.
For those of you who do not know me, let me introduce myself. My name is Thomas Jacob. I am
there is known as Tambi. I am from Karimungala family in Palam, where Sheila, Benny's wife, came from. I am one of the senior members of the Karimungala family living in the United States. I am honored to say a few words on behalf of Karimungala family to reflect the life of Amama. I have known Amama for over 15 years. My interaction with her was very limited, so much so that it was only when I visited Benny's house that I met her. What comes to my mind about her is that she is a very quiet person, which I would characterize as a silent spectacle. She's a person of few words. She only responds to a question you ask. Lately, I understood that from those who were close to her that she enjoyed cooking. That was news to me because all along, I thought whatever was prepared or whatever we were served when we visited her were prepared by Sheila, but that impression was wrong. Now the credit goes to Amama. Thank you, Amama, for treating us with care and delicacy during our visit to your home. Although no words can help to ease the loss you bear, Benny, Sheila, Reuben, and all Itigeria families, just know that you are very close in our thoughts and prayer. On behalf of Karimungala family and Karimungala Kudumayogam, who are stationed in the United States, Canada, Australia, Middle East, Kerala, and the entire world, and my own family, I express my heartfelt condolences and pray to God to give you strength to bear the loss. Before I conclude, let me read a small passage from the Bible, even though this has been read so many times. Let not your heart be troubled. Believe in God. Believe also in me. In my Father's house are many rooms. If it were not so, I would have told you. For all, I go to prepare a place for you. And if I go and I prepare a place for you, I will come again and will take you to myself, that where I am, you may be also. And you know the way to where I am going, John 14:1-4. This is where Amama has gone, to the place the Lord has prepared for her. So long, Amama. Until the day we meet again, God bless you and God bless all of you. Initial Malaysia, Mr. John Rendlerode, Mr. Thomas Davenberg, the Pega Nani, becoming the audience. അടുത്ത പാട്ട് പാടുമ്പോൾ ഇടയ്ക്ക് കാണപ്പെടുന്ന അയൽ നിന്ന് നിങ്ങൾക്ക് മുൻകൂട്ടി കടന്നു വരാം. അതിന് ശേഷം നിങ്ങൾ ഇടത്ത് കാണുന്ന അയൽ നിന്ന് നിങ്ങൾക്ക് കടന്നു പോകാം. അടുത്ത പാട്ട് പാടുമ്പോൾ ദ ടൈം ഇസ് പ്രിപ്പയർഡ് ഫോർ യു ടു പ്ലീസ് കം ഫോർവേഡ് ടു സീ ദ മോർട്ടൽ റിമൈൻസ് ഓഫ് ആ ലവിംഗ് മിസസ് ഇറ്റിജേ. When the trumpet of the Lord shall sound, and time shall be no more, and the morning breaks eternal bright and fair, when the state of men shall gather over on the other shore, and the roar is all up yonder, I'll be there. When the roar is all up yonder, when
Philip and his wife here, Mr. George.
reading is taken from Philippians chapter 3, verses 17 to 21. Philippians chapter 3, verses 17 to 21. Brothers and sisters, join in imitating me and observe those who live according to the example you have in us. For many live as enemies of the cross of Christ. I have often told you of them, and now I tell you even with tears. Their end is destruction, their God is the belly, and their glory is in their shame. Their minds are set on earthly things. But our citizenship is in heaven, and it is from there that we are expecting a Savior, the Lord Jesus Christ. He will transform the body of our humiliation, that it may be conformed to the body of his glory, by the power that also enables him to make all things subject to himself. Here ends the lesson. ஸ்ரீ பிரசவித்த மனுஷன் அல்பாய் சொல்லவனும் கஷ்ட சம்பூர்ணனும் ஆகணும். அவன் பூ போல உதவன ஒழி போகணும். நிலம் நிற்காத நிழல் போல ஓடிப்போகும். ரோகநச்சன் வெற்றி குடும்பம் வெள்ளி குடும்பம் துகாத்தராய கிறிஸ்துவில் சகோதரங்களே, நான் கொச்சம் என்னும் மேற்குட்டி சகோதரிகளும் சகோதரனும் மம்மி என்னும் விளிக்கிற மிஸ்ஸஸ் மரியாம பிட்டிச்சரியாவிட சாரீரிக வேறுபாடு நம்மை கேள்வியையும் துக்கத்தில் ஆக்கியிருக்கணும். ஞானலத்தை தோப்பில் குடும்பத்தை சம்பந்திச்ச அவர்க்கு மம்மி தண்ணியாயிருந்தோம். கொச்சம்மா கிழக்கையில் வந்த நாள் முதல் ஒரு மூத்த சகோதரி ஒரு மம்மி எங்கே மக்களோட மக்களை கருதுவோ அதுபோல ஏழையும் கருதி ஏது விஷமதகள் வந்தாலும் அதை முகத்து காணிக்காத எப்பொழுதும் நல்ல புஞ்சிரியோட ஆயிருந்த கொச்சம்மையுடைய ஜீவிதம் தன்னுடைய பிரயாசங்கள் ஒன்றும் மாறி மறைக்குவான் தாற்பயமில்ல. ஹோஸ்பிட்டலில் ஆயிருந்தபோல் போலும் கழிஞ்ச ஆட்சி വിളിക്കുമ്പോൾ പുഞ്ചിരിയോടുകൂടി കണ്ണു തുറന്ന് നോക്കുമായിരുന്നു. ലാസ്റ്റ് തേഴ്സ്ഡേയിൽ അല്പം വേദനയും പ്രയാസവും ഒക്കെ കാണിച്ചു എങ്കിലും അത് മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ അവിടെ ഇരിക്കുവാനും ശുശ്രൂഷിക്കുവാനും ലൈലയോടൊപ്പം മേൽക്കുട്ടിക്കും സാധിച്ചു. ബെന്നി യെ സംബന്ധിച്ചിടത്തോളം രാത്രി 10 മണി മുതൽ ബെന്നിക്ക് തൻ്റെ ശാരീരികമായ അസ്വസ്ഥതകളുള്ള ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നതായ സമയവും മാത്രമേ ബെന്നി മമ്മിയിൽ നിന്നും അകന്നിരുന്നിട്ടുള്ളൂ. കഴിഞ്ഞ 10 ദിവസങ്ങൾ കൂടെ ഇരുന്ന് മമ്മിയെ ഫീഡ് ചെയ്യുവാൻ താൻ ചെറുപ്പത്തിലായിരുന്നപ്പോൾ തനിക്ക് എങ്ങനെ തന്നെ ശുശ്രൂഷിച്ചുവോ അതുപോലെ തന്നെ തൻ്റെ അമ്മയും ശുശ്രൂഷിക്കാൻ തക്കവണ്ണം ബെന്നിക്ക് സാധിച്ചു. എന്തുകൊണ്ടും ബെന്നിക്ക് പാരപ്പെടേണ്ടതായ ഒരു കാര്യവുമില്ല. കഴിഞ്ഞ 30 വർഷക്കാലം അമേരിക്കയിൽ വന്ന് മക്കളോട് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം കൊച്ചമ്മയ്ക്ക് സാധിച്ചു. ആ സമയങ്ങളിൽ ബെന്നിനോടുകൂടി താമസിച്ചതായ 27 വർഷക്കാലം തനിക്ക് കൊച്ചമ്മയെ ശുശ്രൂഷിപ്പാനും കൊച്ചമ്മയിൽ നിന്ന് ശുശ്രൂഷ ഏൽപ്പാനും സാധിച്ചു. അത് സന്തോഷിക്കുവാനുള്ള വകയാകുന്നു. അവസാന സമയങ്ങളിൽ
താൻ ശാരീരികമായ അസ്വസ്ഥത അനുഭവിക്കുന്നുവെന്ന് ഒരിക്കലും കൂടെ ഇരുന്ന് ദിവസം മുഴുവനും ഞാൻ പറഞ്ഞതുപോലെ രാത്രി മാത്രം വീട്ടിൽ പോവുക, പകൽ മുഴുവൻ അവിടെ ഇരിക്കും, ആരെന്നിരിക്കാമെന്ന് പറഞ്ഞാലും നിങ്ങളിരുന്നോ ഞാൻ അങ്ങനെ ആരും പോവുകയില്ല എന്ന് പറഞ്ഞ് കൂടെ ഇരുന്ന് എൻ്റെ മാതാവിനെ ശുശ്രൂഷിച്ചു. അങ്ങനെ താൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തു എന്ന് പറയുവാൻ തക്കവണ്ണം ബെനിക്ക് സാധിക്കും. ആരോടും ഒരിക്കലും കോപിക്കുകയോ അനാവശ്യമായി സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. കൊച്ചമ്മേൽ എല്ലാവരോടും സ്നേഹത്തിൽ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ. വിദ്വേഷം എന്തെന്ന് അറിയില്ല. ശത്രുക്കളെ സ്നേഹിക്കണമെന്ന ക്രിസ്തുവിൻ്റെ വാക്കുകൾ ജീവിതത്തിൽ പകർത്തിയ ഒരു മകൻ വനിതയാണ്. നമുക്കും മക്കൾക്കും നല്ല ഒരു മാതൃക വെച്ചിട്ട് പോയി ദൂതഗണങ്ങളോട് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്നു. 81.5 വർഷക്കാലം ദൈവം നൽകിയ ദൈവത്തിൻ്റെ ആയുസ് ദൈവത്തിൻ്റെ പ്രകാരം ജീവിച്ച് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടമാണ് വിമൻസ് ഫെലോഷിപ്പിനും ആത്മായ ഫെലോഷിപ്പിനും. മാത്രമല്ല ഈ അരങ്ങുകളിലെ ഏതവസരങ്ങൾ വന്നാലും നമുക്ക് കേക്ക് എവിടെ നിന്ന് വരുന്നു, മമ്മി ഉണ്ടാക്കി കൊടുത്തുവിടുന്നതായ കേക്കായിരുന്നു. കഴിഞ്ഞ 1-2 വർഷങ്ങൾ മുമ്പ് വരികയും തനിക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത് വരികയും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇടവകയിലെ ആത്മായ പ്രദോഷത്തിൽ നിന്ന് നൽകിയ എല്ലാ ഉപകാരങ്ങളെയും നിങ്ങൾ ഓർക്കുകയും ഈ സമയം ആത്മായ പ്രദോഷത്തിൻ്റെ നാമത്തിലുള്ള കണ്ടോളൻസ് ദുഃഖിതരായിരിക്കുന്ന ബെന്നിയെയും ബെൻസിയെയും കുടുംബങ്ങളെയും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും അറിയിച്ചു കൊടുത്തു. അതോടൊപ്പം മംഗലത്തെ തോട്ടിൽ ഫാമിലിയുടെയും കിണറ്റുകര ഫാമിലിയുടെയും കണ്ടോളൻസ് അറിയിക്കുന്നു. നമ്മുടെ പ്രിയ അമ്മച്ചിയുടെ ശാരീരികമായ വേർപാടില് ദുഃഖത്തിലായിരിക്കുന്ന മക്കളെ രണ്ടുപേരെയും കുടുംബങ്ങളായി അമ്മയെ ഓരോരുത്തരെയും വീണ്ടും വരുന്നവനായ ക്രിസ്തു ആശ്വസിപ്പിക്കട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പ്രസ്തുതനായ പൗലോസ് തെസ്സലോനിക്കർക്കെഴുതിയ 4:13-18 വാക്യങ്ങൾ, സഹോദരന്മാരെ നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടുവരികയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. കർത്താവിൻ്റെ പ്രത്യക്ഷത്തോടെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര ഉള്ളവർക്ക് മുമ്പാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാഥത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാവലത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയേരുകയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തിൽ നിൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം അവനോട് ഒരുമിച്ച് ആകാശ സ്നേഹങ്ങളിൽ കർത്താവിനെ എതിരേൽപ്പാൻ തക്കവണ്ണം എടുത്തുകൊള്ളും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുകയും ഈ വചനങ്ങളെ ബലിക്കും ബലിക്കും ഇവിടെ കൂടിയിരിക്കുന്ന ദുഃഖാർത്ഥരായവർക്കും ആശ്വാസങ്ങളെ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി
നഷ്ടപ്പെട്ടതിലൂടെ ഇവർക്ക് ഉണ്ടായിരുന്നു. അവിടെ വാക്കുകൾക്ക് വലിയ വിലയില്ല.
അത്രമാത്രം ഫീലിങ്സ് അവർ അവർക്കുണ്ട്. അത് പുറത്തു കാണും കാര്യം വളരെ ചെറുപ്പത്തിലെ ഒരു പിതാവ് നഷ്ടപ്പെട്ട മക്കളാണ് അപ്പൊ എത്രമാത്രം ഉത്തരവാദിത്വത്തോടുകൂടി എത്രമാത്രം കഷ്ടപ്പെട്ട് ഈ ഒരു മക്കളെയും വളർത്തി ഈ നിലയിലാക്കുക എന്നുള്ളതിൽ നിസ്സംഗം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു ആഴത്തിൽ തന്നെ ഈ മാതാവിൻ്റെ കോൺട്രിബ്യൂഷൻ ഒരു ആധുനിക കാലത്തെ ഒരു മാതാവിൻ്റെ വാചാരതയോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള കമ്പാരിസൺ വളരെ വളരെ ഒരു കേരള അന്തരീക്ഷത്തിൽ ജീവിച്ച ഒരു മാതാവ് എങ്ങനെ വന്ന് അമേരിക്കയിൽ ഇത്രമാത്രം ഇതുമായിട്ട് ഇടകിച്ചേർന്ന് ഇവിടെ ശാരീരികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളോടുകൂടെ ഇത്രമാത്രം ഇവരെയോട് കൂടെ ഇവർക്ക് വേണ്ടി എല്ലാമായി ചേർന്നത് എടുത്തു പറയേണ്ട കാര്യം. ഞാൻ എനിക്കും എൻ്റെ മാതാവിനെ ഒരു മൂന്നാല് മാസം മുമ്പാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ ഞാൻ ഈ ഇപ്പോഴോർത്തു ഒരു വലിയ കാലഘട്ടമാണ് കഴിഞ്ഞു പോകുന്നത്. ഒരു വലിയ കാലഘട്ടം ഒരു ജനറേഷൻ losing, which is going to, who has so much of stories to tell. And it's difficult to live that legacy. And I tell you, we are going to spend time in the silence. And the silence will tell the stories that she wants. The silence will really resonate the life, the efficacy and the importance that she had upon them than any of you can ever imagine. And that cannot be taken away by just saying a goodbye to your tomorrow. And what all, and I learned that when you spend all the time at the hospital, of course he would have been rewinding the life with his mother and how she brought her him and his sister all to the memory. And I'm sure that's not sitting there just taking care of the physical body of his mother, but rather just rewinding or thinking of all that he has gone through and she being a part of his life. And that's a history and that's a story. And I would say, write it with your Bible to the end, a few pages. And that is going to be the living story. Let not the Bible stop with the revelation. Let it be a continuous story that your mother has given you. Let the live that real legacy speak up. And on behalf of Nalagarapalli Sangamam and personal behalf as an Episcopalian priest, I extend our, I agree with you all, I bring the condolence, and I pray in the coming days God will touch and heal you all, the family members, come back to a normal life and live a cherished memory of your mother. God bless
വെളിപാട് പുസ്തകം 21-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള ദൈവവചനം പറഞ്ഞു. റെവലേഷൻ ചാപ്റ്റർ 21:1-8. ഞാൻ പുതിയ ആകാശവും ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി. സമുദ്രവും ഇനിയില്ല. പുതിയ യെരൂശലേമെന്ന അനുസരിച്ച നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നതായി ഞാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അവനവരോടുകൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോടുകൂടെ ഇരിക്കും, അവനവരുടെ കണ്ണിൽ നിന്ന് കണ്ണിനെല്ലാം തുടച്ചു കളയും, ഇനി മരണം ഉണ്ടാകുകയില്ല, ദുഃഖവും മുറവിടെയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല. ഒന്നാമത്തെ കഴിഞ്ഞുപോയി. സിംഹാസനത്തിലിരിക്കുന്നവൻ ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്നു ചെയ്തു. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നുവെന്ന് അവൻ കൽപ്പിച്ചു. പിന്നെയും അവൻ എന്നോട് അരുളി ചെയ്തത് സംഭവിച്ചു തീർന്നു. ഞാൻ അല്പയും ഒമേഗയും ആദിയും അന്തവുമാകുന്നു. ദാഹിക്കുന്നവന് ഞാൻ ജീവൻ നീരുറവിൽ നിന്ന് സൗജന്യമായി കൊടുക്കും. ജയിക്കുന്നവന് ഇതേ അവകാശമായി ലഭിക്കും. ഞാനവന് ദൈവവും അവന് എനിക്ക് മകനുമായിരിക്കും. എന്നാൽ പീരുകൾ, അവിശ്വാസികൾ, അരക്കപ്പെട്ടവർ, കൊലപാതകന്മാർ, തുറന്നെടുക്കുക, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും പോഷ് പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ജന്തകവും കത്തുന്ന പൊയിലത്തെ അതേ രണ്ടാമത്തെ മരണം. Let's sing from the hymns of faith in number 357. Thank you.
As we sing the next song,
Viridas, all the members are sending out then, please take the aisle and come forward, see the mortal body of our loving Amici, and please take the side of the
ഭഗവാൻ വൈകിയും ദുഃഖാന്തരായ കുടുംബാംഗങ്ങളെ സഭ വിശ്വസിക്കുക. എഴുതുക, ഇന്ന് മുതൽ കർത്താവിൽ മരിക്കുന്ന മതന്മാർ ഭാഗ്യവന്മാർ. അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതായിരുന്നു. അപ്പോസ്തലനായ സഭ പറഞ്ഞത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ആശ്വാസ പ്രത്യാശയുടെ വാക്കുകൾ. രണ്ടിനാൽ ഞരങ്ങി കേൾക്കുന്ന നമ്മൾ പുത്രത്തിൽ നിന്ന് ആത്മവീണ്ടെടുപ്പിനായി കാത്ത് ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ പ്രയത്നത്തിൽ നിന്ന് വിശ്രമിക്കേണ്ട കാലം നിശ്ചയിക്കപ്പെടുമ്പോൾ കർത്താവ് ഒരുക്കിയിരിക്കുന്ന സമയത്ത്, ദൈവം തൻ്റെ നിശ്ചിത സമയത്ത് തൻ്റെ മക്കളെ തൻ്റെ അടുക്കിലേക്ക് വിളിച്ചു ചേർക്കും. This should be a time of celebration rather than be a time of sorrow. This should give us hope of the eternal life. This should give us the joy of the occasion of birth. This is a time of rebirth for the departed soul. The humankind knows that the process of birth is not an easy one. But afterwards, it is time of great joy. A new life came into the world. This is what the heaven is rejoicing about now. And she was in a period of concealment all this time, as far as the heaven is concerned. Now the birth has occurred in heaven. The dust is going back to where the dust was collected from, and the spirit is going back to where the spirit was given from. So my request to Benny, Betsy, and their families near and far, although the demise and departure is an occasion of sadness and sorrow in physical aspects, rather just take the courage in spirit to take this as a moment of celebration. The strife is over, the turmoil is over. Now it is a time of peace and tranquility. How many of us can be assured about that? These moments should make us think about where are we heading to? Will our demise be a time of rejoicement, or will it be a time of sadness in heaven? It depends on where we tread ourselves in the world that is given to us with the wisdom of God to choose between the good and the evil. We think about this energy as a great source of inspiration through quietness. The silence speaks. You don't have to be loud all the time to speak. You can speak in silence. Mindal is the Nyan Deyo Nuna Rinikolvi in
ദൈവം തന്റെ വചനം പ്രവർത്തിക്കണം. So someone should have been an example to us through her science. But she encouraged all of us, taught us, she led us as needed, whenever needed. Even though she was not loud, outspoken all the time. Number one, പറഞ്ഞപ്പോൾ അത് ഒരു വേദവാക്യം എനിക്ക് തോന്നുന്നു. എൻ്റെ സഹായം എവിടെ നിന്ന് വരുന്നു? എൻ്റെ സഹായം ആകാശത്തിൽ ഭൂമി ഉണ്ടാകും ഹോവെങ്കിലും വരുന്നു. സിയോട്ടെ മലയാളം കോൺഗ്രേഷന് കേക്ക് എവിടെ നിന്ന് വരുന്നു? ബെന്നി ഇരിച്ചേട്ടൻ ഒരെണ്ണ ചേർന്ന് ഇവിടെ പ്രത്യേക സ്പെഷ്യൽ ഒക്കേഷൻ എപ്പോഴും കേക്ക് കിട്ടും. ഏ വോസ് എന്നു definitely you'll miss that. But we'll cherish that. All the four memories we are leaving behind and we are going forward with our life. Benny and Betsy and Ruben. I stand here on behalf of the choir of the CFN Alumni Congregation here in New York to extend the condolence of the family of the choir. The choir as a family, we extend our condolences. And pray to God Almighty to give you the peace that passes all understanding, which we cannot offer. Ruben has been a contributing member to this choir whenever he could. And whenever he can, in whatever ways he can. We cherish his contributions. We look forward to his contributions in future. Benny and Betsy and all the family members who are great here, once again, may God comfort you and solace you with his words. I conclude my words. Thank you. Initial to the Malaysia. Paper to Mr. Jacob Donner. Dega Nani Kisamayatan Alihim. അടുത്ത പാട്ടുപാടിയതിന് ശേഷം സെയിന്റ് ജോൺസ് മാർത്തോമാ ചർച്ചിന്റെ വികാരിയായി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ടവരും മാത്യു പ്രൊഫസറിനെ അനുശോചനം അറിയിക്കാനായിട്ട് മുമ്പോട്ട് ക്ഷണിക്കും. ദൈവത്തിൻ പൈതലേ ഇത്
Panyam. Why is he good? Because I am Kuruman. Because I'm one student. Don't wonder. Well, അതിലൂടെ പവനം കടന്നു പോകുന്ന ഈ സമയത്ത് പ്രിയാമ്മയ്ക്ക് ഏറ്റവും അനുഗ്രഹീതമായ യാത്രയെ നൽകുന്നതിനാണ് നാം ഇവിടെ ഒരുമിച്ച് ചർച്ചിക്കുന്നത്. ഞാനിവിടെ നിൽക്കുന്നത് ന്യൂയോർക്ക് സെൻറ് ജോൺസ് മാത്തമ ഇടവകയുടെ കോയർ മാസ്റ്ററായിരിക്കുന്ന പ്രിയപ്പെട്ട ഷാമുൽ തോമസ്, റോയ്, ആനി, ക്രിസ്റ്റിൻ, കാൽവിൻ അവരുടെ കുടുംബത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയ പ്രിയപ്പെട്ട ബെന്നിയുടെ മദർ പ്രിയ ആനി ആനിയുടെ സഹോദരിയുടെ ഭർത്താവ് ആ കുടുംബത്തിന് ഒരു നല്ല അമ്മയുടെ സാന്നിധ്യമായി ഈ ദേശത്ത് നിലകൊണ്ട പ്രിയ മാതാവിൻ്റെ വേർപാടിൻ്റെ ദുഃഖത്തിൽ സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും കുടുംബത്തെ ആശ്വസിപ്പിക്കുക എന്നതാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നതിൻ്റെ ഉദ്ദേശം. പ്രിയ റോയ് ചാനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ജീവിതത്തിൻ്റെ വലിയ ക്ലേശങ്ങളിലൂടെ പാലിച്ച ദുഃഖ അനുഭവങ്ങളിലൂടെ മനുഷ്യ സഹജമായി കടന്നുപോയി എന്ന് ചിന്തിക്കാവുന്ന ഒരു ജീവിതമാണ് പ്രിയ അമ്മയ്ക്കുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി by the faith in God, especially in resurrected Jesus Christ, she realized that she is living in Christ while she were on the earth. First Colossians 3 verses 1 to 4, we can read that, for you have died and your life is hidden with Christ. For you have died and your life is hidden with Christ. Always we are thinking and talking that right after the death we are joining to eternity. That's true. But for a Christian person, the eternity starts in temporal life. When that person accepts Jesus and walk behind the commandments of Jesus, that person starts to live in eternity. ഒരു മനുഷ്യൻ യേശുക്രിസ്തുവിൽ സഞ്ചരിക്കാൻ ആരംഭിക്കുന്ന നിമിഷത്തിലാണ് നിത്യതയുടെ അംശയായി തീരുന്നത്. അതിൻ്റെ പൂർണ്ണത മരണത്തിലൂടെ ക്രിസ്തുയേശുവിലേക്ക് നാം ചേരുകയാണ് ചെയ്യുന്നത്. ആരെങ്കിലും മരിച്ച നിത്യതയിൽ പോകാൻ ഇരിക്കുന്നുവെങ്കിൽ that may not be possible. One who is living in Christ, Paulus Apostolinte വലിയ എംഫസിസ് ആണ്, ക്രിസ്തുയേശുവിൽ ജീവിക്കുന്നവർക്കാണ് ക്രിസ്തുയേശുവിൽ മരിക്കാനായിട്ട് സാധിക്കും. പ്രിയ അമ്മയുടെ ആയുസ്സിന്റെ ധന്യത വൈധവ്യത്തിൻ്റെ അര നൂറ്റാണ് ആരെ കൊണ്ട് സഹിക്കാനും വഹിക്കാനും കഴിയും. തുണയില്ലാത്ത, ആശ്രയിക്കാൻ ഭൂമിയും മറ്റിടങ്ങളില്ലാത്ത വളരെ സങ്കടജനകമായ ജീവിത സാഹചര്യത്തിൽ തൻ്റെ മക്കളെ ചേർത്തമച്ച് അവരുടെ നന്മ ആഗ്രഹിച്ച് അവരെ വളർത്തുകയും എനിക്ക് തൊട്ട് മുൻപ് പറഞ്ഞ അങ്ങ് പറഞ്ഞതുപോലെ തൻ്റെ സാന്നിധ്യവും തൻ്റെ മൗനമായ പ്രസൻസും ഒരു വലിയ പ്രാർത്ഥനയാക്കി
കുഞ്ഞുങ്ങൾക്കും ചേർന്ന് ആയിരുന്ന സമൂഹത്തിനും ആക്കി തീർത്ത പ്രിയ അമ്മയുടെ സാന്നിധ്യമാണ് നമുക്ക് ഇന്ന് നഷ്ടമായിരിക്കുന്നത്. ലോകപ്രകാരം വലിയ കാര്യങ്ങൾ ചെയ്തോ എന്ന് ചോദിച്ചാൽ ഐ കെൻ സേ ദാറ്റ് ദ പ്രസൻസ് ഓഫ് എ പേഴ്സൺ ഈസ് റിയൽ മിഷൻ. We are forgetting that. We have to remember the real presence of a person communicates Jesus Christ and the love of Jesus. And through that, we are foretasting the eternity. ഒരു മനുഷ്യന്റെ സാന്നിധ്യത്തിലൂടെയാണ് യേശുക്രിസ്തുവിലൂടെ സമ്മാനിച്ച നിത്യത ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നത്. അമ്മയുടെ നീണ്ടു നിന്ന വൈധവ്യത്തിന്റെ കാലയളവ് അനേകർക്ക് നിത്യതയുടെ സാന്ത്വനവും സാന്നിധ്യവുമാക്കുവാൻ ദൈവം പകരാൻ ഇടയാക്കി എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായി സാധിച്ചത്. അതുകൊണ്ട് അമ്മയുടെ ലൈഫ് ജീവിതത്തിന്റെ കൊച്ചു കൊച്ചു ഭാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ വലിയ വെല്ലുവിളിയാണ്. കൊച്ചു കൊച്ചു പ്രയാസങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ ഇത്ര വലിയ ഭാരങ്ങളുടെ അനുഭവത്തിൽ ദൈവം തമ്പുരാൻ എത്ര കൃപയോടുകൂടെ നിത്യതയുടെ പ്രത്യാശയിൽ നടത്തി എന്നുള്ളത് അമ്മയുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. വേദപുസ്തകം മാത്രമാണ് മരണത്തെക്കുറിച്ച് രണ്ട് മൂന്ന് വാക്കുകൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, മരണം ഒരു വിശ്രമമാണ്. എനിക്ക് മുൻപ് പറഞ്ഞ അങ്ങനെ പറഞ്ഞു. രണ്ട്, മരണം ഒരു ഭക്തന്റെ മരണം ഒരു ഉറക്കം പോലെയാണ്. മൂന്ന്, മരണം ഒരു ലാഭമാണ്. നാല്, മരണം ഒരു ബ്ലെസ്സഡ് ഒക്കേഷനാണ്. ഇപ്പോഴും റെവലേഷൻസിൽ നിന്ന് നമ്മൾ അത് വായിച്ച് കേട്ടു. ഇപ്പോൾ ക്രിസ്തുവേശുവിൽ മൃതരാകുന്ന മനുഷ്യൻ ഭാഗ്യമാണ്. ഇപ്പോൾ മരണം ഒരു ഭാഗ്യാവസ്ഥയാണ്, മരണം ഒരു വിശ്രമമാണ്, മരണം ഒരു ലാഭമാണ്, മരണം ഒരു ഉറക്കമാണ്. ഇത് വിശ്വാസിക്ക് മാത്രം പറയാൻ കഴിയില്ല. ആദിത്യ വിശ്രമത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ട നാളുകളിലേക്ക് പ്രിയ അമ്മ പ്രവേശിച്ചു എന്നതിനെ ആശ്വസിക്കുകയും നമുക്ക് വേണ്ടി മരിച്ച ഉയർത്തെഴുന്നേറ്റവനെ പ്രത്യാശ സൂക്ഷിക്കുകയും ചെയ്യാൻ നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയ അമ്മയിലൂടെ ലോകത്തിന്, സഭയ്ക്ക്, കുടുംബത്തിന്, സമൂഹത്തിന് ലഭിച്ച എല്ലാ ദൈവ സാന്നിധ്യത്തെ നിത്യതയുടെ ഓർമ്മപ്പെടുത്തലുകളെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയും അമ്മയുടെ ആയുഷിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും പ്രിയ ബെൻജാനോടും ടെക്സിയാനോടും കുടുംബത്തോടും മക്കളോടും സെന്റ് ജോൺസ് മാത്രമാക്കിയിട്ടുള്ള അനുശോചനം ഞാൻ സമയത്ത് രേഖപ്പെടുത്തുന്നു. ഈ മരണം ദുഃഖിക്കാൻ മാത്രമുള്ള സമയം അമ്മയുടെ ആയുസ്സിനെ ആഘോഷിക്കാനുള്ള നിമിഷങ്ങളാക്കി സെലിബ്രേഷനാണ്. യഹോവ തന്നു, യഹോവ എടുത്തു, അവൻ്റെ നാമം വായ്പ്പെട്ടെ എന്ന പ്രാർത്ഥനയാണ്. പ്രിയ അമ്മയെ യാത്ര അയക്കുക, ദൈവം നമ്മൾ എല്ലാവരെയും സഹായിക്കട്ടെ. അതിനായി സകല ബുദ്ധിയെയും നൽകി പ്രിയ ദൈവത്തിൻ്റെ സാന്നിധ്യം പ്രിയ കുടുംബത്തെയും മക്കളെ നാം എല്ലാവരെയും ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്ന പന്നി വൈദികരെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മൾ എല്ലാവരെയും ആശ്വസിക്കുന്നു. ലുക്ക് ജോബ് ചാപ്റ്റർ 40 യോബിന്റെ പുസ്തകം 14-ാം അധ്യായം. സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസ്സുള്ളവനും കഷ്ടസമ്പൂർണനുമാകുന്നു. അവൻ പൂപോലെ വിടർന്നു കൊഴിഞ്ഞു പോകുന്നു, നിലനിർത്താതെ നിഴൽപോലെ ഓടിപ്പോകുന്നു. അവൻ്റെ നേരെയോ ദൃക്കണം മിഴിക്കുന്നത് എന്നെയോ നീ
ന്യായ വിസാരത്തിലേക്ക് വരുത്തുന്നത് അശുദ്ധി ജനിച്ച വിശുദ്ധനുണ്ടോ? ഒരുത്തനുമില്ല. അവന്റെ ജീവിതകാലത്തിൽ അവധിയുണ്ടല്ലോ. അവന്റെ മാസങ്ങളുടെ എണ്ണം നിന്റെ പക്കൽ അവന് ലംഘിച്ചുകൂടാത്ത അതിൽ നീ വച്ചിരിക്കുന്നു. അവനൊരു കൂലിക്കാരനെ പോലെ വിശ്രമിച്ചു തന്റെ ദിവസത്തിൽ തൃപ്തരാകേണ്ടതിന് നിന്റെ നോട്ടം അവക്കൽ നിന്നും മാറ്റിക്കൊള്ളണമേ. ഒരു വിഷയമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കുള്ളവർക്കും അത് വിളങ്ങുമ്പോൾ വിടരാതിരിക്കുകയില്ല. അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് പിളർക്കും, ഒരു തൈ പോലെ തളർത്ത് വിടും. പുരുഷനെ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു. മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെയും അവൻ എവിടെ? സമുദ്രത്തെ വെള്ളം പോയി പോകും പോലെയും ആറ് പറ്റി ഉണങ്ങിപ്പോകും പോലെയും മനുഷ്യൻ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നില്ല. ആകാശം ഇല്ലാതെയാകും വരെ അവൻ ഉണരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് ജാഗരിക്കുന്നതുമില്ല. നീ എന്നെ പാതാളത്തിൽ മറച്ചു വയ്ക്കുകയും നിന്റെ കോപം കഴിവോളം എന്നെ ഒളിപ്പിക്കുകയും എനിക്ക് ഒരവധി നിശ്ചയിച്ച് എന്നെ ഓർക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളാമായിരുന്നു. മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ? എന്നാൽ എനിക്ക് മാറ്റം വരുവോളം എൻ്റെ യുദ്ധകാലം ഒക്കെയും കാത്തിരിക്കുമായിരുന്നു. നീ വിളിക്കും, ഞാൻ നിന്നോട് ഉത്തരം പറയും. നിന്റെ വലങ്കയോ കൈയോടെ നിനക്ക് താല്പര്യമുണ്ടാകും. ഇപ്പോഴോ നീ എൻ്റെ കാലടികൾ എണ്ണുന്നു. എൻ്റെ ഭാവത്തിന്മേൽ നീ ദൃഷ്ടി വച്ചിരിക്കുന്നുവല്ലോ. എൻ്റെ അതിക്രമം ഒരു സഞ്ചിയിലാക്കി മുദ്രയിട്ടിരിക്കുന്നു. എൻ്റെ അതിക്രമം നീ കെട്ടി പറ്റിച്ചിരിക്കുന്നു. മല പോലെ വീണ്ടും പൊടിയുന്നു, പാറയും തലം വിട്ട് മാറിപ്പോകുന്നു. വെള്ളം കല്ലുകളെ തെയ്യമാറാക്കുന്നതും അതിൻ്റെ പ്രവാഹം നിലയ്ക്കാത്ത പൊടിയെ ഒഴുക്കിക്കളയുന്നതും പോലെ നീ മനസ്സിന്റെ പ്രത്യാശയെ നശിപ്പിക്കുന്നു. നീ എപ്പോഴും അവനെ ആക്രമിച്ച് അവൻ കടന്നു പോകുന്നു. നീ അവന്റെ മുഖം വിരൂപമാക്കി അവനെ അയച്ചു കളയുന്നു. അവന്റെ പുത്രന്മാർ ബഹുമാനം ലഭിക്കുന്നത് അവൻ അറിയുന്നില്ല. അവർക്ക് താഴ്ച പകിക്കുന്നത് അവൻ ഗ്രഹിക്കുന്നതുമില്ല. തന്നെ മാറ്റി മാത്രം അവന്റെ ദേഹം വേദനപ്പെടുന്നു. തന്നെ കുറിച്ച് അത്രേ അവന്റെ ഉള്ളം ദുഃഖിക്കുന്നത്. ഇവിടെ പാഠാവസാനം. ആശ്വാസ വചനം നൽകിയ കുമാരപ്പെട്ട മാത്യു അച്ഛനോട് പ്രത്യേക നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. അടുത്ത പാട്ടുപാടുകൾ കാണാനുള്ള അവസരമായിരിക്കും. എല്ലാവരും മുമ്പോട്ട് കണ്ടു When peace like river out there.
family now invite Ms. Christina Thomas? On behalf of the Cardinal Kalayo kids, I would like to say a few words about our beloved Amici. It's hard to grasp the fact that she is no longer here with us. This is not something any of us expected. Even though we were related to Amici by blood, it never felt that way. She loved us and spoiled us as if we were her own. Without hesitation, she took on her role as grandmother to all of us. Growing up, she was a prominent figure in all of our lives, and we are saddened to know that she's no longer with us. Now family get-togethers, holidays, and occasional visits to her home will never be the same, but we have come to understand that it was her time to return to the Lord. There are not enough words to express what Amici was truly like. She was affectionate, compassionate, courageous, generous, sincere, devout, and certainly witty.